ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ അധിക ദൂരമൊന്നുമില്ല. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് കക്കയം ഡാം. അവിടേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 3 സുഹൃത്തുക്കളായിട്ട് പോവാണ്. അപ്പോൾ കാറൊക്കെ വാഷ് ചെയ്ത് പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എയർ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റി. നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ എന്തായാലും എയർ ചെക്ക് ചെയ്തിരിക്കണം, എന്നാലും നമുക്ക് യാത്ര പോയാലോ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ബൈപ്പാസ് വഴിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ബൈപ്പാസിലേക്ക് കയറി. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 65 കിലോമീറ്ററെങ്കിലും ഉണ്ട് നമുക്ക് കക്കയം ഡാമിലേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാം. ഞാൻ ഇതിന് മുന്നേയും കക്കയം ഡാമിലേക്ക് പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് കക്കയം ഡാമിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പകുതി വെച്ച് പോരേണ്ടി വന്നു. ഒരു ഫസ്റ്റ് പ്രാവശ്യം പോയ സമയത്ത് അതൊരു 15 വർഷം മുന്നേ. അന്ന് ഞങ്ങൾ പോയ സമയത്ത് ഒരു മഴക്കാലത്തേന് അന്ന് പോയത്. അപ്പോൾ അന്ന് ഉരുള് പൊട്ടി. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു പ്രാവശ്യം പോയപ്പോൾ അവിടുത്തെ ഇത് അടച്ച് സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ 3ാമത്തെ ഒരു പ്രാവശ്യമാണ് ഞാൻ നിങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളൊക്കെ പങ്കുവയ്ക്കാം. നമുക്ക് പോയാലോ. നമ്മളിപ്പോൾ ഏകദേശം ഡാമിൻ്റെ അടുത്തെത്താനായി. പക്ഷേ അതിന് മുന്നേ ഉള്ള ഈ കാഴ്ചകൾ അടിപൊളിയാണ്. കാരണം ഈ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഇവിടേക്കാണ് വന്ന് ചേരുക. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഷൂട്ടിംഗ് പ്ലേസ് ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പറയുന്നത് തോണിക്കടവ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് ജില്ലയിൽ വരികയാണെന്ന് വെച്ചാൽ മസ്റ്റായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ് കക്കയം ഡാം. കക്കയം ഡാം ഇവിടെയല്ല, പക്ഷേ ഇത് അതിൻ്റെ അടുത്തുള്ള തോണിക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ എന്തായാലും മസ്റ്റായിട്ട് കയറണം. നമ്മൾ കക്കയം ഡാമിലേക്ക് വരുന്ന വഴി തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം എൻട്രി ഫീ ഉണ്ട്. അവിടെ ഒരു 50 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത്. അപ്പോൾ ആ എൻട്രി ഫീ എടുത്തിട്ട് നേരെ ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങളുണ്ട്, കുറേ സ്ഥലമുണ്ട് കാണാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഫാമിലിയായി വരുന്നവർക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു കള്ള് ഷാപ്പ് കണ്ട്. അവിടെ കള്ള് ഷാപ്പിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു കാട് പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ അപ്പുറത്ത് ഇങ്ങനെ അരുവീൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് നടന്ന് അവിടെ ഇനി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ നടന്നിട്ട് അവിടെ അങ്ങനെ ഒന്നും കാണുന്നൊന്നുമില്ല. പക്ഷേ അവിടെ കുറച്ച് അങ്ങോട്ട് ആയിട്ട് ഒരു വീടൊക്കെ കാണുന്നുണ്ട്. വീട്ടിൽ ആൾ താമസമുണ്ടോയെന്ന് അറിയില്ല. അവിടെ പോയി നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവിടെ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇതിലൂടെ ചിലപ്പോൾ വാഹനങ്ങളൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ സ്ഥലം കണ്ടത്. അടിപൊളി സ്ഥലമാണ്. കാരണം അവിടെ വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കും അവിടെ ചാടി കുളിക്കാന്നൊക്കെ, പക്ഷേ പറ്റില്ല. ഡേഞ്ചർ സ്ഥലമാണ്, നല്ല ആളുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ ഞങ്ങൾ തിരിച്ച് നേരെ കക്കയം ഡാമിലേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കക്കയം ഡാമിൽ അവിടെ എത്തുന്ന വരെ നമുക്ക് ഇങ്ങനെ കുറച്ച് യാത്രകളുണ്ട്. അത് ആ മലേൻ്റെ മുകളിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം ഞങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് എൻട്രിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ എൻട്രി ഫീ അടച്ചിട്ട് വേണം ഉള്ളോട്ട് ചെല്ലാൻ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ് കുരങ്ങനും ഇവിടെ കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്ന സ്ഥലമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയാണ് എൻട്രി ഫീ അടയ്ക്കേണ്ട സ്ഥലം. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളൊരു സുഹൃത്ത് ഇപ്പോൾ ടിക്കറ്റിന് വരി നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ക്യാഷിൽ ഇവിടെ സ്കാനറും ഉണ്ട്. അപ്പോൾ സ്കാൻ ചെയ്തിട്ട്
ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ബില്ലും റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ ഇവിടെ മുതിർന്നവർക്കും കുട്ടികൾക്കും വിദേശികൾക്കൊക്കെ പ്രത്യേകം റേറ്റുകളാണ്. പിന്നെ നമ്മൾ അവിടുന്ന് എൻട്രി ഫീ എടുത്ത് നമ്മളിപ്പോൾ മുതിർന്നവരായതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് 60 വെച്ചിട്ടാണ് ഇങ്ങനെ 180 രൂപയായി. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അടിപൊളി സ്ഥലമാണ്. കാരണം പോകുന്ന വഴിക്ക് പറഞ്ഞാൽ എന്താ പറയുക വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ മലകളും കുന്നുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചെറിയ റോഡാണ്. നമുക്കിപ്പോൾ ഒരു ബസ് മുന്നിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. 2 കാറുകൾക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അടിപൊളി സ്ഥലമാണ്. പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മല കാണാം, നമ്മൾ വന്ന വഴികളൊക്കെ കാണാം, അതിൻ്റെ ഇടയിൽ കുറേ തോടുകളും പുഴകളൊക്കെ കാണാം. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കോഴിക്കോട് വരികയാണെന്ന് വെച്ചാൽ കക്കയം ഡാം എന്തായാലും ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ എൻട്രൻസിലെത്തി. ഇവിടെയും ഇതേപോലെ തന്നെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് കയറാൻ. അവിടെ ഇതേപോലെ തന്നെ ബോട്ട് സഫാരി ഉള്ളത് കൊണ്ട് അവിടെ ബോട്ടിനുള്ള ചാർജും പിന്നെ വീഡിയോ ക്യാമറ ഇതിനെടുക്കാനുള്ള ചാർജൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ചാർജുകളാണിത്. ഇവിടെ നമ്മൾ പേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വൈഫൈ ഉപയോഗിച്ചിട്ട് മാത്രമേ നമുക്ക് പേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ റേഞ്ച് ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ അവരുടെ വൈഫൈ ഉപയോഗിച്ചിട്ടാണ് അവിടെ പേ ചെയ്തത്. എന്നിട്ട് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ ഒരു കൂൾ ബാറും പിന്നെ ഒരു പാർക്കൊക്കെ കാണാൻ പറ്റും. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ വലിയൊരു പാർക്ക് തന്നെയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള പാർക്കാണ്. അപ്പോൾ ഇവിടെ ഫാമിലി ആയിട്ട് വരുന്നവർ മസ്റ്റായിട്ടും ഇവിടെ വന്നിരിക്കണം. അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എൻട്രൻസിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയ നല്ലൊരു കാഴ്ചയാണ്. വലിയൊരു തടാകമാണ്. ഇവിടെയാണ് ബോട്ട് സഫാരിയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ ഒരു ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. അതിലാണ് ഈ സഫാരി ആളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫുൾ കാടാണ്. അടിപൊളി നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് ഈ കക്കയം ഡാം. അപ്പോൾ മസ്റ്റായിട്ട് ഇവിടെ വന്ന് കാണണം. പിന്നെ അതിൻ്റെ പുറകോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. കാരണം ചുറ്റോടും കാടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്, ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ഇതിനുള്ളിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, ഇതിനുള്ളിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും നമ്മൾ കോഴിക്കോട് വരികയാണെന്ന് വെച്ചാൽ ഇവിടെ മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടുത്തെ കൂൾ ബാറിലേക്ക് കയറി. അവിടുന്ന് ഞങ്ങൾ കൂൾ ബാറിൽ കയറിയപ്പോൾ അവിടെ ഐസ്ക്രീം മാത്രമേ ഉള്ളൂ. ഐസ്ക്രീമും പിന്നെ കൂൾ ഡ്രിങ്ക്സൊക്കെ ഉള്ളൂ. വേറെ അല്ലാതെ വലിയ വിശപ്പകറ്റാൻ പറ്റിയ ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ 3 ഐസ്ക്രീം വാങ്ങി. എന്നിട്ട് ഞങ്ങളിങ്ങനെ അതും നിന്ന് ഇങ്ങനെ നടന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കുള്ള റോഡ്. അപ്പോൾ ഇതിലൂടെ ഒരു 2 കിലോമീറ്റർ നടന്നാലാണ് നമ്മൾ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലെത്തുക. അപ്പോൾ അവിടേക്കുള്ള ജീപ്പാണത്. ഇത് ഫോറസ്റ്റിൻ്റെ ജീപ്പാണ്. അപ്പോൾ അതിൽ പൈസ അടച്ചു കഴിഞ്ഞാൽ ആ ജീപ്പിലാണ് നമുക്ക് സഫാരി വേണമെങ്കിൽ പോവാം. പിന്നെ ഇത് മലബാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഫോറസ്റ്റിൻ്റെ ഓഫീസാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വഴി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ റോഡ് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞു കേട്ടിരുന്നത് ഇത് ഇപ്പോഴാണ് ഇതിൻ്റെ റോഡ് കാര്യങ്ങളൊക്കെ ആയത്. ആദ്യം ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നല്ല അടിപൊളി റോഡായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ ഉണ്ട് ഇനി ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നടക്കുകയാണ്. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ഈറ്റക്കാടുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാത്രി കാലങ്ങളിൽ ആനയും അതേപോലെ കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്നതാണ് പറഞ്ഞത് കേട്ടത്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്കിപ്പോൾ കാണുമ്പോൾ നല്ല ശാന്തമായിട്ട് തോന്നും. പക്ഷെ രാത്രി കാലങ്ങളിലാണ് വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുകയെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് കക്കയം ഡാമിൻ്റെ തൊട്ടടുത്ത് ഇത് അവിടെ മറ്റേ ഇലക്ട്രിസിറ്റി ബോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് ഏകദേശം ഇനിയൊരു 1/2 കിലോമീറ്റർ കൂടിയും പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തും. ഇതാണ് കൺട്രോൾ റൂം. കക്കയം ഡാമിൻ്റെ കൺട്രോൾ റൂമാണത്. അപ്പോൾ നമ്മൾ ഈ വഴിക്കാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുക.
ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു റോഡുണ്ട്, വലത്തെ ഭാഗത്ത് വേറൊരു റോഡുണ്ട്, അതിലൂടെയാണ് ജീപ്പ് സഫാരിയൊക്കെ പോകുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഒരു ഊടുവഴിക്കാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുക. ഈ വഴികൾ കാണുമ്പോൾ പണ്ട് ശബരിമലയ്ക്ക് പോയതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അങ്ങനത്തെ ഒരു കാനന പാതയാണ്, അപ്പുറം ഇപ്പുറം കാടാണ്. പിന്നെ ഇതാണ് അവിടുത്തെ ഡാം. ഇവിടെ 3 ഡാമുകളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അതിലൊരു ഡാമിൻ്റെ ഷട്ടറാണത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വഴികളൊക്കെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കാടുകളാണ്. അത് വന്യമൃഗങ്ങളൊന്നും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം അവിടെ നിന്നൊരു പുലി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് റോഡിലേക്ക് എത്തി. അപ്പോൾ ഈ റോഡിൽ കൂടിയാണ് നമ്മൾ ജീപ്പ് സഫാരി അതേപോലെ ബസ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ റോഡിലെത്തി. പിന്നെ അവിടെ നിന്ന് ഇനിയും കുറച്ചും കൂടി നടക്കാണ്ട് എന്നാണ് പറഞ്ഞത്. ഇതാണ് ആ ഡാമിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം. അടിപൊളിയാണ് കാണാൻ. ഈ ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, തോണിക്കടവ് അവിടെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് വെള്ളം ഡയറക്റ്റായിട്ട് അവിടെയാണ് എത്തിച്ചേരുക. അപ്പോൾ ഇപ്പോൾ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് അവിടെ വെള്ളം വളരെ കുറവാണ്. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ അതിൻ്റെ അടുത്തെത്താനായി എന്നാണ് ഇവിടുന്ന് ആളുകളൊക്കെ പറയുന്നത് കേട്ട്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറവും ഇപ്പുറമൊക്കെ വളരെ വലിയ നല്ല കാടുകളാണ്, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താനായി എന്ന് തോന്നുന്നു. കാരണം അവിടെ അതിൻ്റെ ബോർഡൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് ക്ഷീണം അകറ്റി ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെയും നോക്കുമ്പോൾ ഇതേപോലെ തന്നെ കല്ലിട്ട വഴികളാണ്. അപ്പോൾ ഇവിടെ നിന്നും കുറച്ചും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്, താഴോട്ട് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഉരുക്കുഴി വെള്ളച്ചാട്ടം, ഞാൻ ഇവിടെ കക്കയം വന്നതിന് ശേഷമാണ് അവിടെ ഉരുക്കുഴി വെള്ളച്ചാട്ടം ഇവിടെയാണെന്ന് അറിയുന്നത്. കാരണം ഞാൻ കോഴിക്കോട് ഇവിടെയുള്ള ജില്ലയിലുള്ള ആളാണ്. പക്ഷേ എനിക്ക് ഇങ്ങനൊരു സ്ഥലം നമ്മളെ ജില്ലയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത്. കാരണം നമ്മൾ വയനാടും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, കാട് അവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളെ കോഴിക്കോട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇവിടെയും വന്യമൃഗങ്ങളും എല്ലാം ഉണ്ടെന്ന് അറിയുന്നത് ഇപ്പോഴാണ്. അപ്പോൾ നമുക്ക് ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം നമ്മളവിടെ തന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിങ്ങനെ നടന്ന് ഏകദേശം അവിടെ എത്താൻ അങ്ങനെ നമ്മൾ ഏകദേശം ഇവിടെ എത്തി. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ആളുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാരൊക്കെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടുന്ന് കുടിവെള്ളം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ലേശം വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി ക്ഷീണം കറ്റിയിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോയത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല കുത്തിയൊഴുക്കുള്ള സ്ഥലമാണെന്നാണ് അവർ പറഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വീണ്ടും കുറച്ചും കൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ സ്ഥലം നമുക്ക് കാണാൻ പറ്റുക, ഈ വെള്ളച്ചാട്ടം. ഇപ്പം മഴ ആയതുകൊണ്ട് വെള്ളം പൊതുവെ കുറവാണെന്നാണ് ഇവർ പറഞ്ഞത്. അന്ന് ഈ ഒരു പാലം ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നതിന് ഒരു കഥ തന്നെ ഉണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് ഫാമിലിയും ടീമിനെയൊക്കെ അവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഉഴക്കുഴി വെള്ളച്ചാട്ടം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്, നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വളരെ വെള്ളം കുറവാണ്. കാരണം മഴക്കാലം അല്ലാത്തതുകൊണ്ട്, വേനൽക്കാലം ആയതുകൊണ്ട് മഴ കുറവാണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് വെള്ളം ചാടുന്നത് നമ്മൾ വിചാരിക്കുന്നത് എന്താ അവിടേക്കൊന്നും പോകാത്തത് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുക. കാരണം ഈ വെള്ളം ഇതിൻ്റെ ഉള്ളിലൊരു കുഴി പോലെയാണ്. അപ്പോൾ ഈ കുഴിയിലൂടെ സഞ്ചരിച്ചിട്ട് പല വഴികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഈ വെള്ളം താഴത്തെത്തുന്നത്. അങ്ങനെയാണ് ഇതിന് ഉരക്കുഴി വെള്ളച്ചാട്ടം എന്ന് പേര് വന്നത്. പിന്നെ പറഞ്ഞാൽ ഇത് ഈ മലയുടെ മുകൾ ഭാഗം കണ്ടില്ലേ, ഈ താഴത്തേക്കാണ് വെള്ളം എത്തിച്ചേരുക. അത് കുറേ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് അവിടെ എത്തുക. മഴക്കാലത്താണ് പൊതുവെ ഏറ്റവും കൂടുതൽ ഡേഞ്ചറായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. പിന്നെ ഈ പാലത്തിൻ്റെ ഇത് പറഞ്ഞാൽ ഈ പാലം വെള്ളം വന്നിട്ട് പൊളിഞ്ഞതല്ല, ഇത് നാട്ടുകാർ തല്ലി തകർത്താന്നാണ് പറഞ്ഞത്. കാരണം ഇതിന് മുന്നേ ഈ മുകളിലേക്ക് ആളുകൾ പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു 3 വർഷം മുന്നേ ഇതേപോലെ ആളുകൾ പോന്നിട്ട്
ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണു. അതിന് ശേഷം അവിടുത്തെ നാട്ടുകാർ ആ പാലം തല്ലി തകർത്താണെന്ന് പറഞ്ഞ് കേട്ടത്. അപ്പോൾ അതാണ് ആ പാലത്തിൻ്റെ ഇത്. ഞാനും വിചാരിച്ചത് അവിടെ മഴക്കാലത്ത് വെള്ളം വരുന്ന സമയത്ത് ആ പാലം പൊളിഞ്ഞു പോയതാണെന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ അതങ്ങനെയല്ല, നാട്ടുകാർ പൊളിച്ചതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. നന്ന പോലെ കയറാൻ അത്ര ഉത്സാഹമില്ല, കാരണം കുറച്ച് കയറാനുണ്ട്. അങ്ങനെ എല്ലാവരും മടി പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നല്ലൊരു സ്ഥലമാണ്, എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഊരക്കുഴി വെള്ളച്ചാട്ടം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ മഴ വേനലായത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ വെള്ളം ഒക്കെ കുറവുള്ളത്. പക്ഷേ കുറച്ചുകൂടി മഴയാവുന്നതിന് മുന്നേ വന്നു കഴിഞ്ഞാൽ നല്ല സ്ഥലമാണെന്ന് പറഞ്ഞു. പിന്നെ അതിനിടയിൽ നമ്മളിങ്ങനെ റൂട്ടിൽ കൂടെ നടക്കുമ്പോൾ കുറേ കുരങ്ങന്മാരൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ്, കുട്ടീനെയും ചുമന്നുകൊണ്ട് നടക്കണ കുരങ്ങിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവരെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്, കാരണം ഇവർ ഇടൂല നമ്മളെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങിയപ്പോൾ അവിടെ ഉള്ള ഒരാൾ പറഞ്ഞതാണ്, ഇവിടെ നിന്ന് 9.5 കിലോമീറ്റർ ഉള്ളൂ ബാണാസുര ഡാമിലേക്ക്. ബാണാസുര സാഗർ ഡാമിലേക്ക് 9.5 കിലോമീറ്റർ ഉള്ളൂ. അത് ഈ മലയുടെ അപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക്